അതെടുത്ത് കുടിച്ചോ. ഇനി ഞാൻ രാത്രി എന്ത് ചെയ്യും? പോയി വാങ്ങിച്ചോണ്ട് വരണം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് തന്നാലും മതി. ഒളിപ്പിച്ചു വെച്ചിരിക്കല്ലേ? നിന്നെ പേടി ചെയ്തവർ ഒളിപ്പിച്ചു വെച്ചത് കേട്ടോ. അപ്പൊ നീ എന്നെക്കാളും വലിയ കുടിക്കാരി ആയല്ല. ഞാനിത് പണ്ടേ തുടങ്ങണ്ടായിരുന്നു, അല്പം താമസിച്ചു പോയി. ഇവിടെ നമ്മുടെ മോളിരിക്കുന്ന കണ്ടില്ലേ? ഓ, നിങ്ങൾക്ക് എന്ന് മുതലാ മോളുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ വന്നത്? അവക്കറിയാം അവളുടെ അമ്മ പാവാണെന്ന്. ഡോ, നിങ്ങളാ എന്നെ ഈ നിലയിലാക്കിയെന്ന് അവക്ക് മനസ്സിലാവട്ടെ. അമ്പിളി, നീ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ? എടി, ഞാൻ പറഞ്ഞിട്ടാണ് നീ കുടിക്കാൻ തുടങ്ങിയ? അല്ല, രഘുട്ടൻ പറഞ്ഞിട്ടല്ല, നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ കുടിക്കാൻ തുടങ്ങിയത്. കുടിച്ച എല്ലാ വിഷമങ്ങളും മാറുമെന്ന് നിങ്ങളിലൂടെയാ ഞാൻ പഠിച്ചത്. അപ്പൊ പിന്നെ നിങ്ങൾ കാരണം എനിക്കുണ്ടാവുന്ന വിഷമോ സങ്കടമോ ഒക്കെ നിങ്ങൾ കൊണ്ടുവരുന്ന മദ്യം കഴിച്ച് മാറ്റാന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അതിനിപ്പോ എന്താ തെറ്റ്? ഇനിയിപ്പോ അങ്ങനെയാണല്ലേ? അവിടെ വെച്ചു മനസ്സില്ല, ഇതെനിക്ക് വേണം. അമ്പിളി, പറയുന്നേക്ക് കളിക്കല്ലേ? അമ്പിളി, എനിക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാ പോരെ. എന്റെ കൂടി നിർത്താൻ താൻ ആരാ? ഇങ്ങോട്ട് കുപ്പി താഴെ ഇടൂലടി. താൻ എന്നെ തല്ലിയല്ലേ? തന്നെ ഞാനിത് തീർക്കും. എന്നെ തല്ലതായല്ലടി. എന്നെ തല്ലി നിന്നെ ഞാനോടല്ല. കുറെ നേരം ഇങ്ങനെ തിരിച്ചു തല്ലുമല്ലേ? നിന്നെ ഞാൻ കൊല്ലിവിടും. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം, ഇല്ലെങ്കിൽ രഘുവിനെ തനി കുണം നീ അറിയും. കേട്ടാടി? നിങ്ങളെ എന്നെ ഒരു ചുക്കം ചെയ്യില്ല. ധൈര്യം തൊട്ട് നോക്ക്, അപ്പൊ അറിയാൻ തനിക്ക് ഞാൻ ആരാണെന്ന്. ഇല്ല, കളിക്കല്ലേ? കുപ്പി താഴെ താഴെ ഭ്രാന്ത് പിടിപ്പിക്കലേ?